ഉത്തർപ്രദേശിലെ ലളിത്പൂർ ജില്ലയിൽ മദ്യശാലകൾ അടിച്ചു തകർത്ത് 100ഓളം വരുന്ന സ്ത്രീകൾ. മഹ്റോണി പ്രദേശത്താണ് സംഭവം നടന്നത്. നാട്ടിൽ പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ക്ഷമ നശിച്ച സ്ത്രീകൾ മദ്യശാലകൾ അടിച്ചു തകർത്തത് എന്ന റിപ്പോർട്ടുകൾ പറയുന്നു. മദ്യശാലകൾക്ക് സമീപത്ത് സ്ത്രീകൾ നിരന്തരം അതിക്രമം നേരിടേണ്ടി വരികയാണ് എന്ന് നാട്ടുകാർ പറയുന്നു. പലതവണ പരാതികൾ നൽകി, എന്നാൽ തങ്ങളുടെ പരാതികൾ അധികാരികൾ ഗൗരവമായി എടുത്തില്ല എന്നും അവർ അവകാശപ്പെടുന്നു. പിന്നാലെയാണ് മദ്യശാലകൾ അടിച്ചു തകർത്തതെന്നാണ് വിവരം. ലക്ഷക്കണക്കിന് രൂപയുടെ മദ്യക്കുപ്പികൾ റോഡിലേക്ക് എറിഞ്ഞ് തകർക്കുകയായിരുന്നു. സ്ത്രീകൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കുപ്പികൾ വലിച്ചെറിയുന്നതും പൊട്ടിക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം.